സ്പൈസസ് ബോർഡ് അധ്യക്ഷനും ബി ഡി ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സുഭാഷ് വാസു കായംകുളത്ത് വാർത്താസമ്മേളനം നടത്തുന്നു. തത്സമയം ബി ഡി ഈശ എന്ന പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ സ്ഥാപക പ്രസിഡന്റും ഇപ്പോൾ നിലവിലുള്ള പ്രസിഡന്റും സുഭാഷ് വാസുവായ ഞാൻ തന്നെയാണ്. ശ്രീ തുഷാർ വെള്ളാപ്പള്ളി പത്രസമ്മേളനം നടത്തുമ്പോൾ മാത്രമാണ് പ്രസിഡന്റായി അഭിനയിക്കാറുള്ളത്. കേരളത്തിലെ ബി ഡി ജെ എസ് പ്രസ്ഥാനത്തിനെ വളരെ കഷ്ടപ്പെട്ട് വളർത്തുന്ന കേരളത്തിലെ ഒരുപറ്റം ജനങ്ങൾ കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ വിശ്വസിച്ച് ഈ പ്രസ്ഥാനത്തിൽ കടന്നു വരികയും നമ്മുടെ പൂർണ്ണമായ ലക്ഷ്യം ഇന്നതാണ് എന്ന് അന്ന് വ്യക്തമായി പറയുകയും ചെയ്തിട്ടുള്ളതാണ്. ആ ലക്ഷ്യത്തിനനുസൃതമായി പ്രവർത്തനം തുടങ്ങിയ ബി ഡി ജെ എസ് എന്ന പ്രസ്ഥാനം അതിനുശേഷം കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ വെറും മണ്ടരാക്കിക്കൊണ്ട് നമ്മളോടൊപ്പം ചേർന്ന എൻ ഡി എ സഖ്യം അതിൻ്റെ പ്രധാന ഘടകകക്ഷിയായ ബി ജെ പിയെ പോലും മണ്ടരാണ് എന്ന് തോന്നത്തക്ക രീതിയിലുള്ള സംഘടനാ പ്രവർത്തനമാണ് കഴിഞ്ഞ 4 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, പാർലമെന്റ് അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ 36 മണ്ഡലങ്ങളിലാണ് ബി ഡി ജെ എസ് എന്ന പ്രസ്ഥാനം മത്സരിച്ചത്. കഴിഞ്ഞ പാർലമെന്റ് മണ്ഡലങ്ങളിൽ 5 പാർലമെന്റ് സീറ്റുകളിൽ മത്സരിക്കുകയും അവിടെയൊക്കെ പ്രസിഡന്റ് എന്ന നിലയിൽ പാർട്ടിയുടെ എ ഫോം 36 അസംബ്ലി മണ്ഡലങ്ങളിൽ എ ഫോം ഒപ്പിട്ടത് പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനാണ്. അതുപോലെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ തുഷാർജിയുടെ ഉൾപ്പെടെയുള്ള അനുബന്ധ രേഖകളിൽ പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അതിനെ ഒപ്പിട്ടതും ശ്രീ ഞാൻ തന്നെയാണ്. ഇതേ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് അറിയില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ജനങ്ങളെ അല്ലെങ്കിൽ എൻ ഡി എ തന്നെ വഞ്ചിച്ചയാളാണ് ശ്രീ തുഷാർജി എന്നുള്ളതും ആ കുടുംബവും എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമ്മൾ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ 5 സീറ്റുകളിൽ മത്സരിക്കുവാൻ തീരുമാനിക്കുകയും പാർലമെന്റ് ഇലക്ഷന് ഏകദേശം 4-5 മാസത്തിന് മുമ്പ് തന്നെ എറണാകുളത്ത് വി ടി എച്ചിൽ കൂടിയ മീറ്റിംഗിൽ ആറ്റിങ്ങൽ, ആലപ്പുഴ, എറണാകുളമോ പാലക്കാടോ, ഇടുക്കി, വയനാട് ഇങ്ങനെ 5 സീറ്റുകൾ നമ്മൾ തീരുമാനമെടുത്തിരുന്നതാണ്. ബി ജെ പിയുടെ പ്രസിഡന്റും ഈ ബഹുമാനായ ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണദാസ് ചേട്ടൻ, ഞാനും തുഷാർജി ഉൾപ്പെടെ ഞങ്ങളെടുത്ത തീരുമാനം ഈ 5 സീറ്റുകളിൽ മത്സരിക്കുക എന്നതായിരുന്നു. എന്നാൽ അതിനുശേഷം സി പി എമ്മുമായി നടത്തിയ ഒത്തുകളിയിൽ ആലപ്പുഴയും ആറ്റിങ്ങലും ശ്രീ തുഷാർജി, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുകളും ചേർന്നുകൊണ്ട് സി പി എമ്മിൽ നിന്നും വലിയ അഴിമതി നടത്തുവാനുള്ള കോളേജിൻ്റെ നിയമനങ്ങൾ നേടുവാനുള്ള കുതന്ത്രത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ഈ 2 സീറ്റുകൾ വിട്ടുകൊടുക്കുകയും ബി ഡി ജെ എസിനെ സംബന്ധിച്ചിടത്തോളം തെക്കൻ കേരളത്തിൽ വളരെ സജീവമായ സാന്നിധ്യമുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയെ വെറും വിഡ്ഢികളാക്കി കേരളത്തിലെ ബി ഡി എസ് പ്രസ്ഥാനത്തെ തന്നെ വഞ്ചിക്കുകയും ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യത്തെ, ഒരുപക്ഷെ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന അമിത്ഷാജി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നരേന്ദ്രമോദിജി ഉൾപ്പെടെയുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ അവരെ വിഡ്ഢികളാക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് അവർ ചെയ്ത ഈ രാഷ്ട്രീയ കുതിര കച്ചവടം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടുവാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കറിയാം, അച്ഛൻ പറയും ഞാൻ എൽ ഡി എഫിനോട് കൂടിയാണെന്ന്, മകൻ പറയും ഞാൻ എൻ ഡി എയുടെ കൂടെ ആണെന്ന്. അവസാനം നിങ്ങൾക്ക് തന്നെ അറിയാം, അരൂർ മണ്ഡലത്തിൽ അനിയപ്പൻ എന്ന സ്ഥാനാർത്ഥിയെ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ ആ 1 സീറ്റ് മാത്രമായിരുന്നു ബി ഡി എസിനുള്ളത്. അദ്ദേഹം ഒരു ചാറ്റേഡ് അക്കൗണ്ടാണ്, നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ 27,000 വോട്ട് പിടിക്കുകയും അതിനുശേഷം സജീവമായി ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തയാളാണ്. ആ ആളിനെ വഞ്ചിച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് പ്രവർത്തിക്കുവാൻ പറഞ്ഞു. അദ്ദേഹം സജീവമായി ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുകയും ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവസാന നിമിഷത്ത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ
സിപിഎമ്മുമായി നടത്തിയ കുതിര കച്ചടവത്തിൽ ആ സീറ്റ് തിരിച്ച് ബി ജെ പിക്ക് വിട്ടുകൊടുക്കുവാൻ തീരുമാനിക്കുകയും കേരളത്തിലെ മറ്റ് 6 മണ്ഡലങ്ങളിലും അവിടെ എസ് എൻ ഡി പിയുടെ പേരിൽ സർക്കിൾ ഇറക്കി എൽ ഡി എഫിനെ സഹായിക്കുവാനുള്ള നിലപാടുകൾക്ക് അറിഞ്ഞുകൊണ്ടുള്ള അനുവാദം ശ്രീ സുഷാർജി ഉൾപ്പെടെ ചെയ്തു കൊടുത്തു എന്നുള്ളത് ഒരു എല്ലാവർക്കും കൊച്ചുകുട്ടികൾക്ക് പോലും കേരളത്തിൽ അറിയാവുന്ന ഒന്നാണ്. രണ്ടാമതായി, കഴിഞ്ഞ ദിവസം അദ്ദേഹം ആരോപിച്ച ആരോപണം, എനിക്ക് 10-32 ഏക്കർ വസ്തുവോളം കോന്നിയിലുണ്ടേ എന്നുള്ളതാണ്. ഞാനത് നിഷേധിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം 1973 ഏകദേശം 45 വർഷത്തിന് മുമ്പ് മുതൽ തന്നെ എൻ്റെ അച്ഛൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇൻകം ടാക്സ് കൊടുക്കുന്ന ഒരു കുടുംബത്തിൽ പിറന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 2012 കാലഘട്ടത്തിലാണ് ഞാൻ പൊതുവായി ഒരു പൊതു സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഏറ്റവും വിവാദമായ ദേവസ്വം ബോർഡിലേക്ക് ഞാൻ കടന്നു വന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 13 വർഷക്കാലമായി എസ് എൻ ഡി പി യൂണിയൻ്റെ നേതൃത്വത്തിലേക്ക് വരികയും ഒരു അഴിമതിയുമില്ലാതെ 1 രൂപ പോലും ഇല്ല എന്നുള്ള എടുത്തിട്ടില്ല എന്നുള്ള വ്യക്തമായ ഞങ്ങൾ ഇതിനു മുമ്പ് 10 സമ്മേളനം നടത്തിയിട്ടുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 13 വർഷക്കാലം ഗുരുദേവന്റെ മഹത്തായ ദർശനത്തിന് അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു സമുദായ പ്രവർത്തനമാണ്. ഗുരു എന്തെല്ലാം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ, ഗുരു എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് അദ്ദേഹം പകർന്നു തന്നിട്ടുണ്ടോ, അതിനനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ മദ്യവുമായി അല്ലെങ്കിൽ ഹോട്ടലും വിദ്യാഭ്യാസവുമായി ബന്ധമുണ്ടായിരുന്ന ആളായിരുന്നു. കഴിഞ്ഞ 13 വർഷമായി പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തമായുള്ള വ്യവസായ സ്ഥാപനങ്ങളെല്ലാം നിർത്തിക്കൊണ്ട് കഴിഞ്ഞ 13 വർഷമായി ഗുരു എങ്ങനെയൊക്കെ നിഷ്കർഷിക്കുന്നോ അത് പൂർണ്ണമായി പറ്റിയില്ലെങ്കിലും അതിൻ്റെ ഏകദേശം 99% പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ് ഞാൻ. ശ്രീ വെള്ളാപ്പള്ളി കുടുംബം കഴിഞ്ഞ 23 വർഷത്തിൻ്റെ മുമ്പ് ചരിത്രം നോക്കിയാൽ മദ്യം വിൽക്കരുത്, മദ്യം ഉൽപ്പാദിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഉന്നതമായ സ്ഥാനത്തിരുന്നു കൊണ്ട് അവൻ്റെ പവിത്രതയെ കളങ്കപ്പെടുത്തിക്കൊണ്ട് മദ്യം രാജാവ് അനുവദിച്ചു കൊടുത്തതാണെന്ന് വരെ പറയുവാനുള്ള ചങ്കൂറ്റം ആ കുടുംബത്തിലെ അംഗങ്ങൾ കാണിക്കുമ്പോൾ ഭഗവാൻ ഗുരുദേവൻ പറഞ്ഞ മഹത്തായ ദർശനങ്ങൾ വെറും പൊള്ളയാണെന്ന് തോന്നത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ആ കുടുംബത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എനിക്കൊരു കാര്യം പറയുവാനുണ്ട്, കേരളത്തിലെ ഈഴവ സമൂഹത്തിൻ്റെ രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ കുടുംബം എന്നുള്ള കാര്യത്തിൽ ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. കാരണം കഴിഞ്ഞ 23 വർഷം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സമ്പത്ത് 2002 ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിയപ്പോൾ അവർ സ്ഥിരീകരിച്ചു കൊടുത്ത ഒരു ധനമുണ്ട്. ശ്രീ തുഷാർ വെള്ളാപ്പള്ളിക്ക് 1,80,000 രൂപയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തിയായി അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ഇന്ന് തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ നിന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ആസ്തികൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് എന്ന് വ്യക്തമായി പലർക്കും അറിയാവുന്നതാണ്. ആ 1,80,000 രൂപ ആസ്തിയുള്ള തുഷാർജി ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വലിയ ഉന്നതമായ സ്ഥാപനങ്ങളുണ്ട്. ഇന്ന് ഏകദേശം 500 കോടി രൂപയുടെ ആസ്തി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം എൻ ഡി എയുമായി സഹകരിച്ച് നിൽക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം അതിനെന്തെങ്കിലും അപകടമുണ്ടാവും, അല്ല കേരളത്തിലെ ജനങ്ങളെ സേവിക്കുക, അല്ല ഈഴവ സമൂഹത്തെ സേവിക്കുക, അല്ല നിശ്ചയദാരാണെ സേവിക്കുക എന്നുള്ളതല്ല അദ്ദേഹത്തിൻ്റെ പരമമായ ലക്ഷ്യം. അദ്ദേഹം ഈ നിയമാനുസൃതമല്ലായ എസ് എൻ ഡി പി പ്രസ്ഥാനം കൊണ്ട് ആർജിച്ച സമ്പത്ത് നഷ്ടപ്പെടുമോ എന്നുള്ള വ്യഥയാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം. സുഭാഷ് വാസുവിന്റെ വാർത്താസമ്മേളനമായിരുന്നു. വെള്ളാപ്പള്ളി തുഷാർ സിപിഎം ഒത്തുകളി നടന്നു എന്ന ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് സുഭാഷ് വാസു ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം വെള്ളാപ്പള്ളി ആലപ്പുഴ ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ സിപിഎമ്മിന് മറിച്ചു, ഇതിനു പിന്നിൽ സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ട് തുടങ്ങിയവയാണ്.